ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണ് എന്ന് തന്നെ വിശ്വസിക്കുന്നു. ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് എത്ര കാലപ്പഴക്കമുള്ള കഫവും അതേപോലെ തന്നെ ചുമയും പൂർണ്ണമായിട്ടും മാറിപ്പോകുവാൻ. ഈ മരുന്നൊരു പ്രത്യേകത ഉണ്ട്. ഇതിപ്പോൾ എത്ര കാലപ്പഴക്കമുള്ള കഫമായാലും അത് പൂർണ്ണമായിട്ടും ഉരുകി അലിഞ്ഞ് മരത്തിലൂടെ പുറത്തു പോകും. ഓക്കെ, ഹായ് ഫ്രണ്ട്സ്, ജസ്റ്റുറിച്ചു നാച്ചുറൽ ടിപ്സിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമേ തന്നെ എന്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന നല്ലവരായ എന്റെ കൂട്ടുകാർക്ക് എന്റെയും എന്റെ കുടുംബത്തിന്റെയും 1000 താങ്ക്സ്. അതേപോലെ തന്നെ എന്റെ വീഡിയോയ്ക്ക് നല്ല നല്ല കമന്റ്സ് ഒക്കെ ഇട്ടുതന്ന് സപ്പോർട്ട് ചെയ്യുന്ന ഫ്രണ്ട്സിനും താങ്ക്സ്. ഇനി നമുക്ക് ടോപ്പിക് ഇട്ട് പോകാം. ഓക്കെ, അപ്പോൾ എത്ര കാലപ്പഴക്കമുള്ള കഫമായാലും അത് ഉരുകി അലിഞ്ഞ് മരത്തിലൂടെ പുറത്തു പോകുവാൻ ഒരു അടിപൊളി സിമ്പിൾ സൂപ്പർ നാച്ചുറൽ ഒറ്റമൂലി. ഓക്കെ, ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ ആദ്യമായി കാണുന്ന ആളാണെങ്കിൽ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും ആ ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസുകൾ ഉടനടി നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ കഫക്കെട്ട് അതേപോലെ തന്നെ ചുമ, ഇത് രണ്ടും പൂർണ്ണമായിട്ടും വേറിട്ട് പോകും. ഓക്കെ, അപ്പോൾ അതിനു വേണ്ടിയിട്ടൊരു അടിപൊളി മരുന്നാണ് ഈ ഒരു വീഡിയോ വഴി നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. നിങ്ങൾ വീഡിയോ കാണുക, ആ മരുന്ന് ചെയ്തു നോക്കുക, എന്നിട്ട് ഫ്രണ്ട്സിനും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഒരുപാട് പേർക്ക് കഫക്കെട്ടുണ്ട്. ഈ ഒരു കഫക്കെട്ട് പൂർണ്ണമായിട്ടും ബോഡിയിൽ നിന്ന് എടുത്ത് മാറ്റിയില്ലെങ്കിൽ അറിയാലോ, ന്യൂമോണിയ ഉണ്ടാവും. ഓക്കെ, അപ്പോൾ വെരി ഡേഞ്ചർ ആണത്. അപ്പൊ അതുകൊണ്ട് ഇതിപ്പോൾ എത്ര വയസ്സായ ആൾക്കാർക്കും അതേപോലെ തന്നെ കൊച്ചുകുട്ടികൾക്കും ഈ മരുന്ന് കഴിക്കാം. അത്രയും സൂപ്പർ മരുന്നാണ്. ഓക്കെ, ഈ ഒരു മരുന്ന് നിങ്ങൾ കഴിക്കുന്ന മുമ്പ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട 1-2 കാര്യങ്ങളുണ്ട്. അതിലാണ് കഥ. മരുന്നൊക്കെ നിങ്ങൾ മരുന്ന് കഴിക്കുക. നിങ്ങൾ മരുന്ന് കഴിക്കുമ്പോഴത്തേക്കും ആ കഫം കംപ്ലീറ്റ് ഉരുകി അലിഞ്ഞു പോകും. ഓക്കെ, അപ്പോൾ ഈ കഫം രണ്ടാമത് ഉണ്ടാകാതിരിക്കണമെങ്കിൽ അത് നിങ്ങൾ ശ്രദ്ധിക്കണം. ഓക്കെ, അതിന് നിങ്ങൾ 1-2 കാര്യങ്ങൾ ചെയ്യാറുണ്ട്. പ്രധാനമായും ആ കറുത്ത മുന്തിരിങ്ങ കഴിക്കില്ലേ, എന്തൊരു മുന്തിരിങ്ങ, കറുത്ത മുന്തിരിങ്ങ, പുളിപ്പുള്ള കറുത്ത മുന്തിരിങ്ങ, അത് ഒഴിവാക്കുക. അതേപോലെ തന്നെ പഴങ്കഞ്ഞി വെള്ളം, പഴങ്കഞ്ഞി, ചില ആൾക്കാരുണ്ട് പഴങ്കഞ്ഞി കേട്ടിട്ട് മോരൊക്കെ ഒഴിച്ച് കാന്തര വെള്ളം ആയിട്ട് അവർക്കത് കുടിച്ചില്ലെങ്കിൽ അവർക്ക് ആവൂല. പഴങ്കഞ്ഞി പൂർണ്ണമായിട്ടും ഒഴിവാക്കുക. ഞാൻ പറയാൻ മനസ്സിലായല്ലോ, കഫക്കെട്ട് ഉള്ള ആൾക്കാർക്ക്. മറ്റുള്ളത് കഴിച്ചോ, കുഴപ്പമില്ല, നിങ്ങളുടെ ചോയ്സ്. ഓക്കെ, അപ്പോൾ ഈ കഫക്കെട്ട് പൂർണ്ണമായിട്ടും മാറിപ്പോയി രണ്ടാമത് ഉണ്ടാകാതിരിക്കാനുള്ള ഈ മരുന്ന് കഴിക്കുമ്പോൾ നമ്മൾ കുറച്ച് പഥ്യങ്ങൾ നോക്കാറുണ്ട്. ആ പഥ്യങ്ങളാണ് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞിരുന്നത്. അതേപോലെ തന്നെ പുളി ഐറ്റംസ് കുറയ്ക്കുക. ചില ആൾക്കാരെ മീൻകറി കഴിക്കുമ്പോഴേ പുളിയെല്ലാം കൂടെ അങ്ങനെ പിഴിഞ്ഞ് ഇറക്കിയിട്ട് കറിച്ച് കഴിക്കും. പുളി കുറയ്ക്കുക പഥ്യമാണ്, പ്രത്യേകം ശ്രദ്ധിക്കുക. ഓക്കെ, അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, നിങ്ങൾ കഴിച്ചോ, കുഴപ്പമൊന്നുമില്ല. എന്നാലും ഒരു മരുന്ന് കഴിക്കുമ്പോൾ നമ്മൾ കുറച്ച് പഥ്യം നോക്കിയാൽ പെട്ടെന്ന് ഫലം കിട്ടും. ഓക്കെ, അപ്പോൾ പുളി ഐറ്റംസ് ഒഴിവാക്കുക. പഴങ്കഞ്ഞി, മോര്, തൈര്, പിന്നെ മറ്റേ ഏത് പഴവേ, മുന്തിരിങ്ങാപ്പഴം, കറുത്ത മുന്തിരിങ്ങാപ്പഴം. ഓക്കെ, അതേപോലെ തന്നെ പാളയം കോടാൻ പഴം, പുളിപ്പുള്ള മറ്റേ പാളയം കോടാൻ പഴം, നമ്മൾ പുട്ടിലൊക്കെ ഇട്ട് വിരകി കഴിക്കുന്ന ആ സാധനം ഒഴിവാക്കുക. അപ്പോൾ ഇത്രയും സാധനങ്ങൾ നിങ്ങൾ നോർമലി ഒഴിവാക്കുക. ഇനി ആ ഒറ്റമൂലി എന്തിനാണെന്ന് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ എത്ര കാലപ്പഴക്കമുള്ള കഫമായാലും അത് കഫം ഉരുകി അലിഞ്ഞ് മരത്തിലൂടെ പുറത്തു പോകുവാൻ നമ്മൾ കഴിക്കേണ്ട മരുന്ന്. അപ്പോൾ ഇതിനായി നിങ്ങൾ ആദ്യമായി എടുക്കേണ്ടത് തുളസിയില. എന്തിനല്ല? തുളസിയില. ഓക്കെ, കൃഷ്ണ തുളസിയിലാണെങ്കിൽ അത്യുത്തമം. ഇപ്പൊ തുളസിയിലായും കുഴപ്പമില്ല, പ്രത്യേകിച്ച് എടുത്തു പറയാണ്, കൃഷ്ണ തുളസിയിലാണെങ്കിൽ അത്യുത്തമം. ഓക്കെ, അപ്പോൾ തുളസിയില എടുക്കുക. തുളസിയില തന്നെ പിഴിഞ്ഞ നീരാണ് നമുക്ക് വേണ്ടത്. തുളസിയില എടുത്ത് അതിനെ പിഴിഞ്ഞ നീര് 1 സ്പൂണ്. എത്ര സ്പൂണ്? 1 സ്പൂണ്. ഓക്കെ, അപ്പോൾ അതേപോലെ തന്നെ ഇഞ്ചിയെ നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞ് അതിനെ പിഴിഞ്ഞെടുക്കുക. ഇഞ്ചിയുടെ നീര്, ഇഞ്ചി നീരല്ല, ഇഞ്ചി നീര് 1 സ്പൂണ്. ഓക്കെ, അതേപോലെ തന്നെ തേന് 1/2 സ്പൂണ്. ഓക്കെ, അതേപോലെ തന്നെ 1 സ്പൂണ് പനിക്കൂർക്ക. 1 സ്പൂൺ പനിക്കൂർക്ക പറയുമ്പോഴത്തേക്കും പനിക്കൂർക്കയുടെ ഇലയനെ പിഴിഞ്ഞ ചാറ് 1 സ്പൂണ്. അപ്പോൾ മനസ്സിലായല്ലോ, 1 സ്പൂണ് തുളസിയുടെ നീര്, 1 സ്പൂണ് ഇഞ്ചി നീര്, 1 സ്പൂണ് പനിക്കൂർക്ക നീര്, 1/2 സ്പൂണ് തേന്. തേന് ഏത് വേണം യൂസ് ആക്കാം, എന്നാലും ചെറുതേൻ ആണെങ്കിൽ അത്യുത്തമം. ഓക്കെ, പിന്നെ വേറൊരു കാര്യം എടുത്തു പറയാനുള്ളത്,
അഥവാ നിങ്ങൾക്ക് തേന് കഴിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്താൽ കുഴപ്പമില്ല കേട്ടോ. അതിന് പകരം കൽക്കണ്ട ഒരു ശകലം ചേർത്താൽ മതിയാവും. അപ്പോൾ മരുന്നായി. ഓക്കെ. അപ്പോൾ ഇത്രയും എടുക്കുക, അതിന് നല്ലപോലെ മിക്സ് ആക്കുക, കുടിക്കുക. രാവിലെ കുടിക്കുക, അതേപോലെ തന്നെ രാത്രിക്ക് ഉറങ്ങാൻ പോകുന്നതും കുടിക്കുക. രാവിലെ ആഹാരത്തിന് മുമ്പ് കഴിച്ചാൽ അത്യുത്തമം. അതുപോലെ തന്നെ രാത്രിക്ക് ആഹാര ശേഷം കഴിക്കുക. നിങ്ങൾ കഴിച്ചു നോക്ക്. അടിപൊളി മരുന്നാണ്. നിങ്ങളുടെ ചുമയും കഫക്കെട്ടൊക്കെ പമ്പ അടക്കും. ഇതിപ്പോൾ എത്ര കാലപ്പഴക്കമുള്ള കഫക്കെട്ടായാലും അത് മരത്തിലൂടി ഉരുകി അലിഞ്ഞു പോവും. അത്രയ്ക്കും സൂപ്പർ മരുന്നാണ്. പശുവൊക്കെ ഇടയ്ക്ക് വിളിക്കും. നിങ്ങൾ വേറെ വിചാരിക്കല്ലേ, ഇത് അപ്പുറത്തെ മടത്തിലുള്ള പശുവാണ്, അപ്പുറത്തെ മടമാണ്. അതുകൊണ്ട് അത്തിങ്ങൾ അവിടെ കെട്ടിക്കുന്നുണ്ട്. അത്തിങ്ങൾ വിളിച്ചുകൊണ്ടിരിക്കുക. അത്തിങ്ങൾ വിളിക്കട്ടെ, പാവല്ലേ. ഓക്കെ. അപ്പോൾ നിങ്ങൾ അത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ് നോക്കുക. ഓക്കെ. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഈ മരുന്ന് കഴിക്കുക. പിന്നെ വേറൊരു കാര്യം എടുത്തു പറയാനുള്ളത്, നിങ്ങളുടെ കുളി. എനിക്കറിയാം നിങ്ങളൊക്കെ എന്നും കുളിക്കുന്ന ആൾക്കാരാണ്, എനിക്കറിയാം. ഓർന്ന്. ഓക്കെ. അപ്പോൾ നിങ്ങൾ എന്നും കുളിക്കുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇങ്ങനെ ചുമയും കഫക്കെട്ടൊക്കെ ഉള്ള ആൾക്കാർ പച്ചവെള്ളത്തിൽ കുളിക്കേണ്ട, ഇളം ചൂടുവെള്ളത്തിൽ കുളിക്കുക. ഓർന്ന്. ഓക്കെ. അപ്പോൾ ചുമയും കഫക്കെട്ടുള്ള ആൾക്കാര് പച്ചവെള്ളത്തിൽ കുളിക്കാൻ പാടില്ല, ഇളം ചൂടുവെള്ളത്തിൽ വേണം കുളിക്കാൻ. അപ്പോഴൊക്കെ ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ. അപ്പോൾ ഞാനീ പറഞ്ഞ ഇത്രയും കാര്യങ്ങൾ ഇതേപോലെ ചെയ്യുവാണെങ്കിൽ ചുമ കഫക്കെട്ട് നിങ്ങൾക്ക് ഉണ്ടാകത്തില്ല. യെസ്. അപ്പോഴൊക്കെ ഇത്രേ ഉള്ളൂ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് തന്നെ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. അഥവാ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ എഴുതുക. ഓക്കേനാ? ജസ്റ്റുറിച്ചു നാച്ചുറൽ ടിപ്സിന്റെ പുതിയ എപ്പിസോഡിൽ വെച്ച് വീണ്ടും കാണും വരെ എല്ലാവർക്കും ബൈ. നിങ്ങൾ ഈ മരുന്ന് ഒരു 3 ദിവസം യൂസ് ആക്കുമ്പോൾ തന്നെ നിങ്ങളുടെ കഫം കംപ്ലീറ്റ് മലത്തിലൂടെ ഉരുകി അലിഞ്ഞ് പുറത്തു പോകുന്നതായിരിക്കും. ഓക്കെ. അപ്പോൾ എന്നാലും ഇതൊരു 21 ദിവസം വരെ നിങ്ങളിത് കഴിക്കുക.